നിങ്ങളെ കാണിക്കാൻ പോകുന്ന എൻ്റെ കിളികളാണ്. അതിൻ്റെ പേരാണ് കോക്ടെയിൽ ഉണ്ട്, പിന്നെ സ്പാരോ ഉണ്ട്, പിന്നെ ലവ് ബേർഡ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കീഴിലിരിക്കുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക, പിന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് എൻ്റെ കിളികളെ കാണാൻ പോകാം ഗായ്സ്. അപ്പം ഇതാണ് എൻ്റെ കിളികള്, ഇതാണ് കോക്ടെയില്. ഈ ബ്ലാക്കും ഈ മുമ്പിൽ ഇരിക്കുന്ന കോക്ടെയിലാണ്. അതിൻ്റെ പുറകിൽ സ്പാരോ ഉണ്ട്, കണ്ടോ. പിന്നെ ഇവിടെ ലവ് ബേർഡ്സ് ഉണ്ട്, നല്ലല്ലേ. ഈ കലത്തില് മുട്ടയുണ്ട്, അതിൽ 2 കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് ആ മേളില് കമ്പിയിലിരിക്കുന്ന കുഞ്ഞാണ്. ആ കുഞ്ഞ് പറക്കാൻ പഠിക്കണം. കൊള്ളാമല്ലോ, കണ്ടോ. എന്നെ കണ്ടോണ്ട് എല്ലാം മുമ്പിൽ വെച്ച്. പിന്നെ ഇതിന് തിന്നാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ തെനയുണ്ട്, പിന്നെ സൂര്യകാന്തിയുടെ അരിയുണ്ട്. ഇതിനും തെന കൊടുക്കും, ഇതിനും സൂര്യകാന്തിയുടെ അരിയും കൊടുക്കും. അപ്പൊ നമുക്ക് തിരിച്ച് പോകാം. അപ്പൊ ഗായ്സ്, എൻ്റെ കിളികളെല്ലാം കണ്ടല്ലോ, നല്ലല്ലേ. അപ്പം ഇത് എല്ലാം ഉണ്ടായിരുന്നു. കോക്ടെയിലും ഉണ്ടായിരുന്നു, സ്പാരോ ഉണ്ടായിരുന്നു, ലവ് ബേർഡ്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിന് തീറ്റ കൊടുക്കുന്നത് ഈ സൂര്യകാന്തിയുടെ അരി, അതുപോലത്തെ അത് ചോറും തിന്നുന്നതാണ് കോക്ടെയില്. പിന്നെ എന്ത് കൊടുത്താലും തിന്നും, നല്ലത് തിന്നാൻ പറ്റുന്നതല്ല കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. അതിന് ഞങ്ങള് ചോറ് കൊടുക്കും, സൂര്യകാന്തിയുടെ അരി കൊടുക്കും, തേനയും കൊടുക്കും, അതെല്ലാം തിന്നും. പിന്നെ അത് പെട്ടെന്ന് ഇണങ്ങുകയൊക്കെ ചെയ്താണ്. മറ്റേ ബ്ലാക്കിനെ കണ്ടല്ലോ, നല്ല ബ്ലാക്ക് വണ്ണുള്ളതിന്, അത് നന്നായിട്ട് ഇണങ്ങിയതാണ്. അത് നമ്മളെ കണ്ടാൽ ഓടി വരും. പിന്നെ മഞ്ഞ കളറിലെ കിളീനെ കണ്ടില്ലേ കോക്ടെയിലിൻ്റെ, അത് നന്നായിട്ട് ഇണങ്ങിയതാണ്. അത് ഞങ്ങള് വേറെ കിളികൾക്കൊക്കെ തീറ്റ കൊടുക്കുമ്പോൾ അത് ഓടി വന്ന് തിന്നാൻ വരും. പിന്നെ ഞങ്ങൾ അതിനും തീറ്റ കൊടുക്കും അതിൻ്റെ കൂടെ. അത് ഇണങ്ങിയ ഞങ്ങൾ എടുക്കേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കീഴിലിരിക്കുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക. പിന്നെ എല്ലാവരുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ വാട്സാപ്പിലൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും സൂക്ഷിക്കണം, കൊറോണ ആയതുകൊണ്ട്. അപ്പം ബൈ.